ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും ഇന്നത്തെ EBS ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 4ാം ക്ലാസ്സിലെ EBS ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലോട്ട് പോവാം. ഒരു നെന്മണിയുടെ ആത്മകഥ. ഉല്ലാസത്തോടെ ജീവിച്ചിരുന്ന ഒരു കൂട്ടം അമ്മമാരിൽ ഒരാളുടെ മകളായിട്ടാണ് ഞാൻ ജനിച്ചത്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലെ, ഒരു നെൽക്കതിരായാലും അതിലൊരുപാട് നെല്ലുണ്ടാവും അല്ലെ. അപ്പോ അതേപോലെ ഒരു അമ്മയുടെ നെൽക്കതിർ കുലയിൽ ഞങ്ങൾ ധാരാളം പേരുണ്ടായിരുന്നു. അതിൽ ചിലരെ ചാഴി എന്ന ജീവി ആഹാരമാക്കി, ശേഷിച്ചവർ കരുത്തോടെ വളർന്ന് പാകമായി. സ്വർണ്ണ നിറമാർന്ന ഞങ്ങളെയും ചുമന്ന് നിന്നിരുന്ന അമ്മമാരെ കൃഷിക്കാർ വന്ന് കൊയ്തെടുത്ത് മെതിച്ച് വൃത്തിയാക്കി. അവിടെ നിന്നുമാണ് ഞാൻ അരുണിന്റെ വീട്ടിലെത്തിയത്. ഞങ്ങളെ ഉണക്കാനിട്ട പായയിൽ നിന്നും ഞാൻ തെറിച്ച് മുറ്റത്തിന്റെ മൂലയിലേക്ക് വീണു. വേനൽ മഴ കിട്ടിയതോടെ എന്നിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? ഈ നെൽക്കതിര് വെള്ളം കുടിച്ചിട്ടുണ്ടാവൂല. ഈ വെള്ളം നെൽക്കതിരിന്റെ ഉള്ളൊക്കെ വെള്ളം കയറിയിട്ട് അതൊക്കെ ഇങ്ങനെ മുളച്ച് പാകമാവാൻ തുടങ്ങിയിട്ടുണ്ടാവൂല്ലെ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു വിത്തില് വെള്ളം, നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുകയാണെങ്കിൽ, വെള്ളം നനഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും എന്ത് വരാൻ തുടങ്ങും? ചെറിയ ചെറിയ ഒരു വെള്ള കളറിലുള്ള ഒരു സംഭവം വരാൻ തുടങ്ങും അല്ലെ. അപ്പൊ അതെന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. മുളച്ചു വരുന്ന നെൽവിത്തിന്റെ വിവിധ ഘട്ടങ്ങൾ നോക്കൂ. ആദ്യം ഇതാ ഒരു നെൽക്കതിര്, അതിനുശേഷം ഒരു ചെറിയ ഒരു എന്ത് വരുന്നുണ്ട്, ഒരു ചെറിയ ഒരു നൂല് പോലെ വെള്ള കളർ വന്നിട്ടുണ്ട് അല്ലെ. അടുത്ത സ്റ്റേജിൽ ഒന്നും കൂടിയും ഒരു നീളം കൂടിയിട്ടുണ്ട്. അതിനുശേഷം രണ്ട് മൂന്ന് വേരുകൾ വരാൻ തുടങ്ങി, കുറച്ചും കൂടിയും വേര് വരാൻ തുടങ്ങി. പക്ഷെ ഈ മൂന്നാമത്തെ സ്റ്റേജിൽ മുകളിലേക്കൊരു വെള്ള കളർ വരുന്നുണ്ട് അല്ലെ. അത് അടുത്ത സ്റ്റേജ്, അടുത്ത ഘട്ടമായപ്പോഴേക്കും ഒന്നും കൂടി മുകളിലേക്ക് പൊന്തി. അപ്പൊ ഇതാ കൂടുതൽ അടുത്ത സ്റ്റേജിൽ കൂടുതൽ വേരുകൾ വരാൻ തുടങ്ങി, മുകളിലേക്കുള്ള ആ ഒരു ഇതിൽ പച്ച കളർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ വേരുകൾ കൂട്ടമായി മുകളിലേക്ക് ഇലകൾ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇതാണൊരു നെൽവിത്തിന്റെ വിവിധ ഘട്ടങ്ങൾ. ഓക്കെ, ഇനി അടുത്തത് പയർ വിത്ത് മുളയ്ക്കുന്നതിന്റെ ഘട്ടങ്ങൾ നോക്കൂ. ഇതാ പയർ വിത്തിന്റെ ആ തോട് പതുക്കെ പൊളിഞ്ഞു വന്നു അല്ലെ. എന്നിട്ട് ചെറിയ വെള്ള കളറുള്ള ആ ഒരു സംഭവം പുറത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെന്താ, അതിനോടൊപ്പം തന്നെ മുകളിലേക്കും വേറൊരു പച്ച കളറിലുള്ള ഒരു ഇല കയറി വന്നിട്ടുണ്ട് അല്ലെ. അത് കൂടാതെ ഒരു കറുത്ത കളറിലുള്ള ഒരു തോടും കൂടിയും കാണാനില്ലേ, അതെന്തായിരിക്കും നമുക്ക് നോക്കാം. ഓക്കെ, മുളയ്ക്കുന്ന വിത്തിൽ നിന്ന് ആദ്യം പുറത്ത് വരുന്നത് സസ്യത്തിന്റെ ഏത് ഭാഗമാണ്? നിങ്ങൾ ഇതിൽ നോക്കൂ, ഏത് ഭാഗമാണ് ആദ്യം പുറത്ത് വരുന്നത്? വേരായിരിക്കും അല്ലെ, അടിയിലേക്കാണ് പോകുന്നത്. അപ്പൊ വേരാവും അല്ലെ. വിത്തിൽ നിന്നും ആദ്യം പുറത്ത് വന്ന ഭാഗം എന്തായിത്തീരുന്നു? വേര് അല്ലെ, വേരായിട്ടാണ് മാറുന്നത് അല്ലെ. അപ്പൊ നമുക്ക് ആദ്യം പുറത്ത് വന്ന ഭാഗമല്ലേ വളർന്ന് വേരായി മാറിയത്. അപ്പോ വിത്തിൽ നിന്നും ആദ്യം മുളച്ച് വരുന്ന ഭാഗത്തെ ബീജമൂലം എന്ന് പറയുന്നു. അപ്പോ ആ പുറത്ത് വരുന്ന ആ ഒരു ഭാഗത്തിന് പറയുന്ന പേരാണ് ബീജമൂലം. ഓക്കെ, അതാണ് വളർന്നിട്ട് എന്തായിട്ട് മാറുന്നത്? വേരായിട്ട് മാറുന്നത് അല്ലെ. ഇനി അതിനുശേഷം മുളച്ച് മുകളിലേക്ക് പോകുന്ന ചെടിയുടെ ഭാഗം എന്താണ്? അതെന്തായിട്ടാണ് മാറുക? കാണ്ഡമായിട്ട് മാറും അല്ലെ. അതിന് പറയുന്ന പേരെന്താണ്? ബീജശീർഷം. ഓക്കെ, ബീജശീർഷം. അപ്പൊ കാണ്ഡ, ബീജമൂലമുണ്ട്, ബീജശീർഷമുണ്ട്. ബീജമൂലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താഴത്തേക്ക് വരുന്ന വേരായി തീരുന്ന ഭാഗമാണ് ബീജമൂലം. മുകളിലേക്ക് പൊന്തി കാണ്ഡമായി വളരുന്നത് ഏതാണ്? ബീജശീർഷാണ് കേട്ടോ. ബീജമൂലത്തിനും ബീജശീർഷത്തിനും മുളച്ചു വരാൻ ആവശ്യമായിട്ടുള്ള ആഹാരം എവിടെ നിന്നാണ് കിട്ടിയത്? എവിടെ നിന്നാണ് കിട്ടിയിട്ടുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇത് കണ്ടോ, ബീജപത്രങ്ങൾ, അതായത് ഈ അടിയിലേക്ക് പോകുന്ന ആ ഒരു വേരും അല്ലെങ്കിൽ ബീജശീർഷവും മുകളിലേക്ക് പോകുന്ന ബീജം, സോറി, താഴത്തേക്ക് പോകുന്ന ബീജമൂലവും മുകളിലേക്ക് പോകുന്ന ബീജശീർഷവും എന്താണ്? അതിൻ്റെ ഇടയിൽ വേറൊരു ഒരു സംഭവം കാണാനില്ലേ നിങ്ങൾക്ക്? വേറൊരു ഭാഗം കാണാനുണ്ടല്ലോ. എന്താണത്? ഒരു ഇല പോലെ തോന്നുന്ന കട്ടിയുള്ള ഭാഗം.
അതിനെ പറയുന്ന പേരാണ് ബീജപത്രങ്ങൾ. അപ്പോൾ ഈ ബീജമൂലവും ബീജശീർഷവും അല്ലാതെ വേറൊരു ഭാഗം കൂടിയുണ്ട്. എന്തിന്? പയർവിത്തിന് കേട്ടോ. അപ്പോൾ മുളയ്ക്കുന്ന പയർവിത്തിൻ്റെ ബീജശീർഷത്തിൽ കട്ടിയുള്ള ഇലകൾ പോലെ കാണുന്ന ഭാഗമാണ് ബീജപത്രങ്ങൾ. അപ്പോൾ ഈ ബീജപത്രങ്ങളിലാണ് വിത്ത് മുളയ്ക്കാൻ ആവശ്യമായിട്ടുള്ള ആഹാരം സംഭരിച്ചിരിക്കുന്നത്. നമുക്കൊരു ചോദ്യം ഉണ്ടായിരുന്നില്ലേ, എവിടെ നിന്നായിരിക്കും മുളച്ചു വരാൻ ആവശ്യമായിട്ടുള്ള ആഹാരം കിട്ടിയിട്ടുണ്ടാവുക എന്ന്? അപ്പോൾ ഈ ബീജപത്രങ്ങളിൽ നിന്നാണ് എന്ത് കിട്ടുന്നത്? ആ മുളച്ചു പൊന്താൻ ആവശ്യമായിട്ടുള്ള ആഹാരം കിട്ടുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ വേറൊരു ചോദ്യം ഉണ്ടായിരുന്നല്ലോ, എന്തൊക്കെ മാറ്റങ്ങളാണ് വിത്തിലേക്ക് വെള്ളം വരുമ്പോൾ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്നുള്ളത്. അപ്പൊ എന്തൊക്കെ സംഭവിക്കുന്നു? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ എന്തൊക്കെ സംഭവിക്കും? അതിലേക്ക് വെള്ളം വരും, വെള്ളം ഒന്ന് വീർക്കും അല്ലെ, വെള്ളം കുടിച്ചിട്ട് വിത്തൊന്ന് വീർക്കും, അതിലേക്ക് ചെറിയ ആ ഒരു ഭാഗം പൊട്ടി വരും, ആ വിത്തിൻ്റെ ആ ഒരു തോട് പുറം തോട് പൊട്ടി വരും, എന്നിട്ട് അതിൻ്റെ ഉള്ളിൽനിന്ന് വെള്ള കളറുള്ള ഒരു ഒരു ഭാഗം പുറത്തേക്ക് വരും അല്ലേ. അതാണ് എന്ത്? വേരായിത്തീരുന്നത്. അപ്പൊ ഇന്ന് രണ്ട് പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത്. ഒന്നാമത്തെ പ്രവർത്തനം, വേനൽ മഴ കിട്ടിയപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നെന്മണിയിൽ ഉണ്ടായിരിക്കുക? എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? ആ നിങ്ങൾ പയറ് മുളപ്പിച്ചിട്ടുണ്ട്, ചെറുപയർ മുളപ്പിച്ചിട്ടുണ്ട് അല്ലേ. കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്തെങ്കിലും വിത്തുകളൊക്കെ മുളപ്പിക്കാൻ. അപ്പോൾ എന്താണ് നിങ്ങൾ വിത്തെടുത്ത് വെള്ളത്തിലിട്ടപ്പോൾ സംഭവിച്ചത്? ആ വിത്ത് വലുതായില്ലേ, അതിൻ്റെ ഉള്ളിലൊക്കെ വെള്ളം കയറിയില്ലേ. അപ്പം നെന്മണിയിൽ വെള്ളം വലിച്ചെടുത്ത് വീർത്തിട്ടുണ്ടാകും. അതിനുശേഷം ആ നെന്മണിയുടെ പുറം തോട് പൊട്ടി ഒരു വെളുത്ത ഭാഗം പുറത്തേക്ക് വന്നു അല്ലേ. ആ നനവ് തട്ടിയപ്പോൾ പുറത്തേക്ക് ഒരു ചെറിയൊരു വെളുത്ത ഭാഗം പുറത്തേക്ക് വന്നു. അപ്പോൾ ഇതാണ് വേനൽ മഴ കിട്ടിയപ്പോൾ നെന്മണിയിൽ ഉണ്ടായ മാറ്റങ്ങൾ. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം എഴുതുക കേട്ടോ. നിങ്ങൾ വിത്ത് മുളപ്പിച്ചിട്ടുണ്ട്, അപ്പോൾ ആ വിത്ത് മുളച്ചു വന്നപ്പോൾ എന്തൊക്കെ, ആ വിത്ത് വെള്ളത്തിലിട്ടപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആ ഒരു ഇതിൽ തോന്നിയിട്ടുള്ളത് എന്ന് നിങ്ങൾ എഴുതണേ. അടുത്ത ചോദ്യം, വിത്ത് മുളയ്ക്കാൻ ആവശ്യമായ ആഹാരം എവിടെ നിന്നായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക? നിങ്ങൾ മുളപ്പിച്ച ചെടിയിൽ ഇലയും തണ്ടുമല്ലാതെ എന്തെല്ലാം ഭാഗങ്ങളാണ് കാണാൻ പറ്റുന്നത്? ആ നമ്മൾ പറഞ്ഞു, മുളയ്ക്കുന്ന ഇലയുടെ ബീജശീർഷത്തിൽ കട്ടിയുള്ള ഇല പോലെയുള്ള ഭാഗം കണ്ടു അല്ലേ. കുറച്ച് വലിയ വട്ടനെ കുറച്ചൊരു കട്ടിയുള്ള ഭാഗം കണ്ടു. അതിനെ പറയുന്ന പേരാണ് ബീജപത്രങ്ങൾ. ഈ ബീജപത്രത്തിൽ നിന്നാണ് മുളയ്ക്കുന്ന ചെടി ആഹാരം മുളയ്ക്കുന്ന ചെടിക്ക് ആഹാരം കിട്ടുന്നത്. മനസ്സിലായോ? ഈ ബീജപത്രത്തിൽ നിന്നാണ് മുളയ്ക്കുന്ന ചെടിക്ക് ആഹാരം കിട്ടുന്നത്. അപ്പൊ ഈ കട്ടിയുള്ള ഭാഗം നിങ്ങൾ പയറൊക്കെ മുളപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആ ഒരു ഇല വരുന്നതിനൊപ്പം തന്നെ രണ്ട് ബീജപത്രങ്ങൾ, രണ്ട് കട്ടിയുള്ള ഭാഗങ്ങളും കൂടി വരും. അപ്പൊ ആ ഒരു ഭാഗത്തിനെ പറയുന്ന പേരാണ് ബീജപത്രങ്ങൾ. അപ്പൊ ഈ മുളയ്ക്കുന്ന ചെടിക്ക് ആഹാരം കിട്ടുന്നത് എവിടുന്നാണ്? ബീജപത്രങ്ങൾ. അപ്പൊ ഇന്നത്തെ രണ്ട് പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ഇതേപോലെ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എഴുതുക, എന്നിട്ട് നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ കാണുന്നുണ്ട്, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. അപ്പം ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. താങ്ക് യു.